എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കുട്ടികളിലുണ്ടാകുന്ന അഡിനോയിഡ് ഗ്രന്ഥിയിലുണ്ടാകുന്ന വീക്കത്തിനെ കുറിച്ചിട്ടാണ്. ഈ അഡിനോയിഡ് ഗ്രന്ഥി, ടോൺസിൽസ്, നമ്മുടെ കഴുത്തിലൊക്കെ കാണുന്ന ചെറിയ ചെറിയ കഴലുകൾ, ഇതെല്ലാം ലിംഫോയിഡ് ഓർഗൻസ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ബോഡിയിൽ ബാക്ടീരിയയോ വൈറസോ കയറുമ്പോഴത്തേക്ക് ഇവയെ നശിപ്പിക്കുന്ന ഓർഗൻസാണ് ഇവയൊക്കെ. അപ്പം ഇതൊക്കെ യൂഷ്വലി നമുക്ക് ജനിക്കുമ്പോഴേ ഉണ്ടായി ഒരു 10-12 വയസ്സൊക്കെ ആകുമ്പോൾ അതിൻ്റെ സൈസ് അങ്ങ് കുറയും. അതുകൊണ്ടാണ് അഡിനോയിഡ്സിൻ്റെയും ടോൺസിൽസിൻ്റെയും എല്ലാം പ്രശ്നങ്ങളും കൂടുതലും കുട്ടികളിൽ നമ്മൾ കാണപ്പെടുന്നത്. ഈ അഡിനോയിഡ്സ് ഇരിക്കുന്നത് നമ്മുടെ മൂക്കിൻ്റെ പുറകിലാണ്, അതായത് മൂക്കിനും തൊണ്ടയ്ക്കും ഇടയിലുള്ള ഒരു ഇടുങ്ങിയ ഏരിയയിലാണ് ഈ അഡിനോയിഡ്സ് ഇരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ, അതായത് അലർജിയോ ആസ്മയോ ഉള്ള പിള്ളേർക്ക്, എപ്പോഴും ഇൻഫെക്ഷൻ വരുന്ന കുട്ടികൾ, അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് പല ഇൻഫെക്ഷൻസ് വരുമ്പോഴത്തേക്ക് ഈ അഡിനോയിഡിൻ്റെ സൈസ് അങ്ങ് കൂടും. അപ്പോൾ ഓൾറെഡി അത് ഇടുങ്ങിയ ഏരിയയിലാണ്. അപ്പം എന്ത് പറ്റും, ഇത് ആ ഏരിയ അങ്ങ് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ മൂക്കിൽ നിന്ന് തൊണ്ട വഴി താഴോട്ട് എയർ കയറുന്നത് അങ്ങ് ബ്ലോക്ക് ചെയ്യും. അതുകൊണ്ടാണ് കുട്ടികൾ കൂടുതലും വാ തുറന്ന് ശ്വാസം എടുക്കുക, രാത്രി കിടക്കുമ്പോൾ കൂർക്കം വലിക്കുകയൊക്കെ ചെയ്യുന്നത് അഡിനോയിഡ്സ് ഉള്ള കുട്ടികൾ. അതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നില്ല, ഇതിൻ്റെ സൈസ് അങ്ങ് കുറഞ്ഞിട്ടില്ലെങ്കിൽ എപ്പോഴും കുട്ടികൾക്ക് തലവേദന, സൈനസൈറ്റിസ്, അതുപോലെ കാതിനും മൂക്കിനും ഇടയ്ക്ക് നമുക്കൊരു ട്യൂബുണ്ട്, യൂസ്റ്റേഷൻ ട്യൂബ് എന്നാണ് പറയുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അസുഖങ്ങൾ വരുന്ന കുട്ടികൾ, അഡിനോയിഡ്സ് വീങ്ങി വരുന്ന കുട്ടികൾക്ക് ഈ ട്യൂബ് അങ്ങ് ബ്ലോക്ക് ആവും. അപ്പോൾ ചെവിയിൽ എപ്പോഴും പഴുപ്പിൻ്റെ അസുഖമൊക്കെ വരിക, കേൾവിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയൊക്കെ വരും. ചില കുട്ടികൾക്ക് രാത്രിയൊക്കെ ആകുമ്പോൾ ശ്വാസം കിട്ടാതെ അങ്ങ് എണീക്കുന്ന ഒരു സ്ലീപ്പ് എപ്നിയ എന്ന് പറയുന്ന സിംറ്റംസും ഉണ്ടാകും. ഇതെല്ലാം അസുഖം കൂടിക്കൂടി വരുന്ന ഒരു ലക്ഷണങ്ങളാണ്. മിക്ക പാരൻസ് നമ്മുടെ കുട്ടിക്ക് അഡിനോയിഡ്സോ ടോൺസിൽസോ ഉണ്ടെന്ന് പറയുമ്പോൾ അവർ ചികിത്സ പല കാരണങ്ങൾ വൈകിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവസാനം ഇത് കുഞ്ഞിൻ്റെ കേൾവിയെ ബാധിച്ച് അക്കാഡമിക്സ് പഠിത്തത്തിനെയൊക്കെ ബാധിക്കുമ്പോഴായിരിക്കും പുറകിലോട്ട് ചിന്തിക്കുമ്പോഴത്തേക്ക് അഡിനോയിഡ്സ് കാരണമാണ് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിയുന്നത്. നമുക്ക് ഇതിന് എന്തൊക്കെ ടെസ്റ്റ് ചെയ്യാൻ നോക്കാം. നമുക്ക് ബ്ലഡ് വഴി ബ്ലഡിൽ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് മാത്രമേ അറിയാൻ പറ്റൂ, അഡിനോയിഡ്സ് ആണ് എന്ന് അറിയാൻ പറ്റില്ല. അതിന് ഒന്നുകിൽ നമ്മൾ എക്സ്റേ എടുക്കണം. നമ്മുടെ മുഖം ചെരിച്ച് വെച്ചിട്ടുള്ള പ്രത്യേകതരം എക്സ്റേ, ലാറ്ററൽ വ്യൂവിൽ എക്സ്റേ നമ്മൾ എടുക്കുമ്പം ഇതിൻ്റെ സൈസ് കാണാൻ പറ്റും, എത്രത്തോളം ആ എയർ പോകുന്ന വഴി അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഡയറക്റ്റ്ലി നമുക്ക് കാണാൻ വേണ്ടി എൻഡോസ്കോപ്പി ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ENT സർജൻ്റെ ഹെൽപ്പോടെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ചികിത്സ എന്താണെന്ന് നോക്കാം. ആദ്യം പറഞ്ഞ പോലെ കൂടുതലും അലർജി, ആസ്മ ഉള്ള കുട്ടികൾക്കാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരു അക്യൂട്ട് സ്റ്റേജിൽ നമുക്ക് സെട്രസിൻ പോലത്തുള്ള അലർജിയുടെ ഗുളിക കൊടുക്കാം. അങ്ങനെ കുറച്ച് നാളത്തേക്ക് നമ്മൾ അലർജിയുടെ മെഡിസിൻസ് 2-3 മാസം കൊടുക്കുന്ന ചില മോണ്ടക് എന്നൊക്കെ പറയുന്ന ചില ഗുളികകൾ നമ്മൾ കൊടുക്കും. അതുപോലെ തന്നെ ഇൻഫെക്ഷൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കും. അതുപോലെ കുഞ്ഞുങ്ങളോട് നമ്മൾ പറയും, മാതാപിതാക്കളോട് നമ്മൾ പറയും ട്രിഗേഴ്സ് അവർക്ക് എന്തുകൊണ്ട് ഉണ്ടാക്കുന്നു. യൂഷ്വലി ചില കുട്ടികൾ ഐസ്ക്രീം കഴിക്കുമ്പോഴായിരിക്കും, തണുത്ത വെള്ളം കുടിക്കുമ്പോഴേക്കായിരിക്കും. അതുകൊണ്ട് മാക്സിമം ആ ട്രിഗേഴ്സ് ഒന്ന് കുറയ്ക്കാനും പറയാറുണ്ട്. അടുത്തത്, നമ്മൾ ഈ അഡിനോയിഡ് സൈസ് ഉണ്ട്, പക്ഷേ ആ എയർ പോകുന്ന വഴി മൊത്തത്തിൽ അത് ബ്ലോക്ക് ചെയ്തിട്ടില്ല, കുഞ്ഞിന് ഇടയ്ക്കിടയ്ക്ക് കാതിൽ ഇൻഫെക്ഷൻ അങ്ങ് വരുന്നില്ല, രാത്രി ഉറക്കത്തിൽ നിന്ന് ശ്വാസം മുട്ടലായിട്ട് എണീക്കുന്നില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് സ്പ്രേ വഴി ഒരു വിധം കൺട്രോൾ ചെയ്യാൻ പറ്റും. സ്പ്രേ എന്ന് പറയുമ്പോൾ നമ്മൾ ജലദോഷത്തിന് കൊടുക്കുന്ന യൂഷ്വലി ഉപ്പുവെള്ളത്തിൻ്റെ സ്പ്രേ അല്ല നമ്മൾ കൊടുക്കുന്നത്, സ്റ്റീറോയിഡിൻ്റെ സ്പ്രേ ആണ് കൊടുക്കുന്നത്. അതായത് അഡിനോയിഡ് ഗ്രന്ഥിയുടെ സൈസ് അങ്ങ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ENT ഡോക്ടറിനെ നമ്മൾ കാണിച്ച്, അല്ലെങ്കിൽ പീഡിയാട്രിഷ്യനെ കാണിച്ചിട്ട് വേണം അത് എത്ര നേരം കൊടുക്കണം, എത്ര അളവിൽ സ്പ്രേ എടുക്കണമെന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത്. യൂഷ്വലി നമ്മൾ അതിൻ്റെ സിംറ്റംസ്, കുഞ്ഞിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞ് അത് സൈസൊക്കെ കുറയുമ്പോഴത്തേക്ക് നമ്മൾ നിർത്തും. ചില സമയത്ത് നമ്മൾ 12 മുതൽ 13 വയസ്സ് വരെ, അതായത് അതിൻ്റെ സൈസ് കുറയുന്നത്ര നാൾ നമ്മൾ ചിലപ്പോൾ ഉപയോഗിച്ചെന്നും വരും. അത് വളരെ സേഫായ മരുന്നാണ്. കുറച്ച് ഇയേഴ്സ് യൂസ് ചെയ്തെന്നും പറഞ്ഞിട്ടും സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകാറില്ല. കാര്യം അത് അഡിനോയിഡ്സിൽ മാത്രം ആക്ട് ചെയ്ത് അതിൻ്റെ സൈസ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ്, നമ്മൾ 3 മാസത്തോളം സ്പ്രേ ഉപയോഗിച്ചു, എന്നിട്ടും വലിയ മാറ്റമൊന്നുമില്ല, അല്ലെങ്കിൽ കുഞ്ഞിന് രാത്രി ശ്വാസം കിട്ടാതെ എണീക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കേൾവിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അതായത് ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് കേൾവിക്ക് ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സൈനസൈറ്റിസ് ഉണ്ടാകുന്നുണ്ട്, സ്കൂളിനെ ബാധിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സർജറി ആലോചിക്കേണ്ടിയിരിക്കുന്നു. ബട്ട് ഇപ്പോൾ മിക്ക കേസസ് നമുക്ക് ഒരുവിധം സ്പ്രേ വെച്ച് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒട്ടും പറ്റുന്നില്ലെങ്കിൽ മാത്രമായിരിക്കും നമ്മൾ സർജറി ചെയ്യുന്നത്. ഇത്രയുമാണ് വളരെ ബ്രീഫായിട്ട് നമുക്ക് അഡിനോയിഡ്സിനെ കുറിച്ച് അറിയേണ്ടത്. നന്ദി.